മിഴിയനക്കത്തിലും മുഖപേശി ചലനങ്ങളിലും ശബ്ദനിയന്ത്രണത്തിലും പൗരുഷത്തിന്റെ അമൂർത്തത, നടനഭാഷയിലും ശരീരവഴക്കത്തിലും പതിവ് തെറ്റിച്ച ശൈലി. അരങ്ങ് തീ പകർന്ന അനുഭവങ്ങളുടെ വേരാഴം, ആണത്തമുള്ള മുഖങ്ങളിൽ തിലകനിൽ മലയാളം കണ്ടത് ഭാവകലയുടെ പാരമ്യത, ആദ്യ കാഴ്ചയിൽ മറക്കില്ലെന്ന് വാശി പിടിച്ച കഥാപാത്രങ്ങൾ ഏറെയും തിരനുരഞ്ഞത് തിലകനൊപ്പമാണ്. 1935 പത്തനംതിട്ടയിൽ ഐരൂരിലാണ് സുരേന്ദ്രനാഥ തിലകന്റെ ജനനം. ജീവിതത്തിലെ രണ്ടാമൂഴമായിരുന്നു സിനിമ. നാടക പ്രസ്ഥാനങ്ങൾ വിപ്ലവജ്വാല പകർന്ന 50s അരങ്ങിലെ അനിവാര്യതയായിരുന്നു ഈ മുഖം. ആദ്യമായി ചായമിട്ടത് മുണ്ടക്കയം നാടക സമിതിക്ക്. അഭിനയത്തിന്റെ രസതന്ത്രശാലിയായത് KPSE. ക്യാമറയിൽ മുഖം നോക്കി മറിയുന്ന കഥാപാത്രമായി KG ജോർജിന്റെ ഉൾക്കടലിലൂടെയാണ് സിനിമയിലേക്ക് കൂടുമാറ്റം. അരങ്ങിലെ അധികായനെ വെറുതെ ഇരുത്തിയില്ല മലയാളം. ആത്മസംഘർഷത്തിന്റെ വേലിയേറ്റവും വേലിയിറക്കവും ഉള്ളിൽ പതിപ്പിച്ച കഥാപാത്രങ്ങളിൽ അഭ്രപാളിയിലും അനിഷേധ്യതയായി തിലകൻ. പ്രായക്കുറവിനെ ഭാവത്താൽ തോൽപ്പിച്ച മുത്തച്ഛനായും അച്ഛനായും കണ്ടിരുന്നവരെ അമ്പരപ്പിച്ചുകൊണ്ടേയിരുന്നു. 80 മുതൽ ഇങ്ങോട്ട് അച്ഛൻ കഥാപാത്രങ്ങളിൽ മലയാളം മറുപേര് തേടിയതുമില്ല. ചെറുവേഷങ്ങൾ പോലും തിലകൻ സാന്നിധ്യം കൊണ്ട് സ്വന്തമാക്കി. പരുക്കനായും നിഷേധിയായും വാത്സല്യനിധിയായും മുറിവേറ്റവനായും ജീവിതത്തിലും തിരശീലയിലും മാറി മാറിയെത്തി. അവസാനകാലത്ത് ഇന്ത്യൻ റുപ്പിയിലും ഉസ്താദ് ഹോട്ടലിലും പ്രായാവശ്യതകളെ പ്രകടനം കൊണ്ട് കീഴടക്കിയപ്പോൾ തിലകന് പകരക്കാരില്ലാതെ നെയ്തവിയായി ഈ കഥാപാത്രങ്ങൾ. വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് അറിഞ്ഞ ആഹാരം തരാൻ തയ്യാറായ പെൺകുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അതാടോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വില കൂടിയ സ്ത്രീധനം. ഇറങ്ങട്ടെ, നല്ലത് വരും. ജീവിതത്തിൽ മാത്രം അഭിനയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഏറ്റുപറഞ്ഞിരുന്നു ഭാവങ്ങളുടെ ഈ പെരുന്തച്ഛൻ പലകുറി. ഓർമ്മയിൽ മാത്രം ജീവിക്കുന്ന കാലത്തേക്ക് തിലകൻ അകലുമ്പോഴും ആസ്വാദകന് അനുഭവ പാഠശാലയായി കൂട്ടിരിക്കുന്നുണ്ട് ഒരുപാടേറെ കഥാപാത്രങ്ങൾ. കൾച്ചറൽ ഡെസ്ക്, ഇന്ത്യ വിഷൻ.